ഹലോ എവ്രി വൺ, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ ക്രിയേറ്റീവ് കുക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോത്തെ സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KFC ബ്രെഡ് ഫ്രൈസ്. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും ഗൈസ്. അപ്പം ലെറ്റ്സ് ഗോ ഫോർ ദിസ് വീഡിയോ. KFC സ്റ്റൈൽ ഫ്രൈഡ് ബ്രെഡ് റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. മൈദ, ഗരം മസാല, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ബ്രെഡ്, ഉപ്പ്, മുളക് പൊടി, കോൺഫ്ലെക്സ്. അപ്പം നമുക്ക് ഈ കാണിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നല്ലൊരു മിക്സ് രീതിയിലാക്കി എടുക്കണം. 100 ml മൈദ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് നിങ്ങൾക്ക് ഇവിടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 ടീസ്പൂണാണ് ഉപയോഗിക്കുന്നത്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നന്നായിട്ട് ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇതിന്റെ കൺസിസ്റ്റൻസി ഞാൻ എത്രയാണെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ അതിന്റെ ആ ഒരു പരുവം കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പൊ നമ്മുടെ കൺസിസ്റ്റൻസി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ 4 പീസ് ബ്രെഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിന്റെ സൈഡ് മൊത്തം മുറിച്ച് മാറ്റി, 4 സൈഡ് മുറിച്ച് മാറ്റിയിട്ടിട്ട് നടുഭാഗം മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതേപോലെ സ്ക്വയർ രീതിയിൽ നിങ്ങൾ മാക്സിമം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ശ്രമിക്കുക. നമ്മളുടെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഈ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ആ മുറിച്ച ബ്രെഡ് പീസസ് ഒക്കെ നമുക്ക് ആ ബാറ്ററിലേക്ക് മുക്കി ആ കോൺഫ്ലെക്സിലും കൂടി മുക്കിയതിനു ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പം നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇത് തന്നെ ഫ്രൈ ചെയ്യുക. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ ചിലപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ടും ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഇതേപോലെ ഉണ്ടാവും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാല്. KFC ബ്രെഡ് ഫ്രൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ആഹാ, നല്ല അടിപൊളിയായിട്ട് ഉള്ളിലൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിരിക്കുകയാണ് ഇപ്പൊ ഇത്. ഈവനിങ് സ്നാക്സ് ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണിത്. എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഉണ്ടാക്കിയ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും പറയുന്ന പോലെ live, love and eat. See you in the next video. Bye bye.